കൊള്ളുമ്പോ ഉമ്മ പറഞ്ഞില്ല എന്റെ മോനെ അവിടുന്ന് നശിച്ചു പോകട്ടെ എന്ന് പറഞ്ഞില്ല. വേദനയോടെ ഉമ്മ വേദന സഹിക്കുകയാണ്, പ്രയാസങ്ങൾ സഹിക്കുകയാണ്. എന്നിട്ടതാ 9 മാസം തികഞ്ഞപ്പോൾ ഉമ്മ ഹോസ്പിറ്റലിൽ പോവുകയാണ്, നേർച്ചകൾ നേരുകയാണ്. ഒന്ന് നന്നായി പ്രസവിച്ചിരുന്നെങ്കിൽ അല്ലാ, ഞാൻ മരിച്ചാലും എന്റെ മകനിക്കൊന്നും സംഭവിക്കരുതേ, എന്റെ മോൾക്ക് ഒന്നും സംഭവിക്കരുതല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അതാ അതേ ഹോസ്പിറ്റലിലെ ആ ലേബർ റൂമിൽ ഇരുന്നു കൊണ്ട് ഉമ്മ എത്ര പ്രാവശ്യം കരഞ്ഞിട്ടുണ്ടേ. ഒരു മരണത്തിന്റെ പകുതി വേദനയല്ലേ ഒരു പ്രസവത്തിന്റെ വേദന. ആ വേദന സഹിച്ചുകൊണ്ടല്ലേ മക്കളെ ആ ഉമ്മ നമ്മളെ പ്രസവിച്ചത്. സുബ്ഹാനല്ലാഹ്, പ്രസവിച്ചു കഴിഞ്ഞ് അതാ ഡോക്ടർമാരും നഴ്സുമാരും ആ പിഞ്ചു കുഞ്ഞിനെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഒരു വെള്ള തുണിയിൽ പൊതിഞ്ഞ് ഉമ്മയുടെ മുന്നിലേക്ക് അങ്ങ് കൊണ്ടുവരുമ്പോൾ 9 മാസക്കാലം ഉമ്മ അനുഭവിച്ച മുഴുവൻ വേദനകളും പ്രയാസങ്ങളും ആ ഉമ്മ മറന്നില്ലേ. കുഞ്ഞിന്റെ മുഖം കാണുമ്പോ ഉമ്മാന്റെ ഖൽബിൽ എത്ര വലിയ സന്തോഷമാണ്. ആ കുഞ്ഞിന്റെ മുഖത്ത് നോക്കി ഒരു പുഞ്ചിരിയുണ്ട്, അത് വല്ലാത്തൊരു പുഞ്ചിരിയാണ്. വേദനകൾ മറന്നുപോയല്ലോ. പിന്നീട് അവിടെ നിന്നങ്ങോട്ട് എത്ര കഷ്ടപ്പെട്ടുകൊണ്ടാണ് വളർത്തിയത്. നീ ഉമ്മയുടെ മടിയിൽ മൂത്രമൊഴിച്ചില്ലേ മോനെ മോളെ, നീ നിന്റെ കിടക്കയിൽ മൂത്രമൊഴിച്ചില്ലേ മോനെ മോളെ. അപ്പൊ ഉമ്മ പറഞ്ഞോ, നിന്നെ കുറ്റപ്പെടുത്തിയോ, നിന്നെ ഉമ്മ ശപിച്ചോ? നിന്നെ എത്ര ഓമനത്വത്തോടെയാണ് നിന്റെ ഉമ്മ വളർത്തിയത്, എത്ര സ്നേഹത്തോടെയാണ് ആ ഉമ്മ പോറ്റി വളർത്തിയത്. ഒരു ചെറിയ പനി സ്വന്തം കുഞ്ഞിനുണ്ടെന്നറിഞ്ഞപ്പോ ഉമ്മ ഉറങ്ങിയില്ലല്ലോ. ഉമ്മ പൊട്ടിക്കരഞ്ഞ പല രാത്രികളുമില്ലേ. സുബ്ഹാനല്ലാഹ്, നീ രാത്രി പല പരിപാടികൾക്കും പോയി തിരിച്ചു നീ വരുമ്പോൾ നിന്നെയും കാത്തുനിന്ന ഉമ്മയല്ലേ. പലപ്പോഴും നിനക്ക് നല്ല ഭക്ഷണം തരാൻ വേണ്ടി ആ ഉമ്മ ഇന്നലത്തെ കഞ്ഞിയെടുത്ത് കഴിച്ചില്ലേ മക്കളെ. നമ്മളെ ഉമ്മമാരെ നമ്മളൊന്ന് പരിശോധിച്ചു നോക്കിയാൽ നമ്മുടെ മുഴുവൻ ഉമ്മമാരും അങ്ങനെയല്ലേ. മോനെ നീ കഴിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് എത്ര പ്രാവശ്യമാണ്. ഒരു പൊരിച്ച കോഴി കഴിക്കാൻ ഉമ്മക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ മോന് വേണ്ടി മാറ്റിവെക്കുകയാണ് ഉമ്മ. അങ്ങനെ സ്വന്തം മക്കളെ സ്നേഹത്തോടെ ലാളനയോടെ പോറ്റി വളർത്തിയ ഉമ്മയുണ്ടല്ലോ. സുബ്ഹാനല്ലാഹ്, എത്ര വലിയ സന്തോഷത്തോടുകൂടെയാണ് മക്കളെ നമ്മളെ ആ ഉമ്മ പോറ്റിയത്, വളർത്തിയത്. ഞാനൊരു കാര്യം പറയട്ടെ, ആ ഉമ്മയങ്ങ് നഷ്ടപ്പെട്ടാൽ അപ്പോൾ മാത്രമേ ആ ഉമ്മയുടെ വിലയറിയൂ കേട്ടോ. ഇന്ന് നീ വീട്ടിൽ ചെന്ന് ഉമ്മാന്ന് നീട്ടി വിളിക്കുമ്പോ നിന്റെ ഉമ്മ വിളി കേൾക്കാൻ എവിടെയുണ്ട്? നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. നിന്റെ വീട്ടിലെത്തി ഉമ്മാന്ന് വിളിക്കുമ്പോ ഉമ്മ അവിടെ ഇല്ലെങ്കിലോ? സുബ്ഹാനല്ലാഹ്, നാളെ ഒരു ദിവസം ഉമ്മ യാത്രയാകുമല്ലോ. പറയട്ടെ മോനെ, ഉമ്മയെ വേദനിപ്പിക്കരുത് കേട്ടോ. കുളിപ്പിക്കുന്ന റൂമിൽ പോയി പറയണം, ഉമ്മാനെ ആരും വേദനിപ്പിക്കരുതെന്ന് പറയണം. ഉമ്മാനെ മെല്ലെ കുളിപ്പിക്കാൻ വേണ്ടി പറയണം. സുബ്ഹാനല്ലാഹ്, ഉമ്മയെ മയ്യത്ത് കട്ടിലേക്ക് എടുത്തു വെക്കുമ്പോ വളരെ സാവധാനത്തിൽ എടുത്തു വെക്കണേ മക്കളെ. ഒരുപാട് കാലം നമുക്ക് വേണ്ടി ഉറക്കഴിച്ച ഉമ്മയാണ്. ആ ഉമ്മയെ മയ്യത്ത് കട്ടിലേക്ക് എടുത്തു വെക്കുമ്പോ മെല്ലെ എടുത്തു വെക്കണേ മക്കളെ, വേദനിപ്പിക്കരുത് മക്കളെ. പള്ളിയിലെ കാട്ടിലേക്ക് കൊണ്ടുപോയി ഖബറിലേക്ക് ഉമ്മയെ എടുത്തു വെക്കുമ്പോഴും വളരെ മെല്ലെ നോവിക്കാതെ വേദനിക്കാതെ ആ ഉമ്മയെ ഖബറിലേക്ക് എടുത്തു വെക്കാൻ മക്കളെ നിങ്ങൾ ശ്രദ്ധിക്കണേ. നിങ്ങൾ
നിങ്ങളുടെ ഖൽബിൽ ഉമ്മയോടൊരു സ്നേഹമുണ്ടോ, ഉമ്മയോടൊരു മഹബത്തുണ്ടോ? ഈ സദസ്സിൽ നിന്ന് തീരുമാനമെടുത്തോ? ഇല്ല ഇല്ല, എന്റെ ഉമ്മാനെ ഞാൻ ധിക്കരിക്കൂല, എന്റെ ഉമ്മാനെ ഞാൻ വേദനിപ്പിക്കൂല, എന്റെ ഉമ്മായെ ഞാൻ പ്രയാസപ്പെടുത്തൂല. അതേ, നമുക്ക് വേണ്ടി ജീവിതം തന്ന ഒരു ഉപ്പയുണ്ട് കേട്ടോ അപ്പുറത്ത്. എത്ര പെരുന്നാളിനാണ് നല്ല നല്ല വസ്ത്രങ്ങൾ വാങ്ങിച്ചു തന്നത്. ആ ഉപ്പയിട്ട ചെരുപ്പ്, അതേ പാവപ്പെട്ട ആളിടുന്ന ചെരുപ്പായിരുന്നപ്പോഴും നമുക്ക് നല്ല മുന്തിയ ചെരുപ്പ് നമ്മുടെ ഉപ്പ വാങ്ങിച്ചു തന്നില്ലേ മക്കളെ? ആ മക്കളെ ഉപ്പയെ നന്നായി സ്നേഹിക്കണ്ടേ, ആ ഉപ്പയെ നന്നായി ബഹുമാനിക്കണ്ടേ? ആ ഉപ്പ വരുമ്പോ നിനക്കെങ്ങനെ അവിടെ ഇരിക്കാൻ മനസ്സ് വരും? ആ ഉപ്പയെ കാണുമ്പോ ഒന്ന് എഴുന്നേൽക്കണ്ടേ? നല്ല അതവുള്ള മക്കളാവണ്ടേ? അല്ലാഹുവേ, മാതാപിതാക്കളെ സ്നേഹിക്കുന്ന മക്കളാക്കി ഞങ്ങളെ എല്ലാവരെയും നീ മാറ്റണേ അല്ലാഹ്.